താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ കഴിയില്ല. നിലപാട് വ്യക്തമാക്കി ഫ്രാൻസ്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ച സർക്കാർ എന്ന താലിബാന്റെ വാദം നുണ. ഒരിക്കലും താലിബാൻ സർക്കാരുമായി ബന്ധമുണ്ടാകില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഫ്രാൻസ്. ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രി ജീൻ വെസ്ലെ ഡ്രിയാനാണ് താലിബാനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. താലിബാൻ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതും മറ്റൊന്നുമാണ്. അന്താരാഷ്ട്ര സമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടുകളാണ് താലിബാൻ സ്വീകരിക്കുന്നത്. താലിബാന്റെ നിലപാടുകൾ ഒരു തരത്തിലും അംഗീകരിക്കാനാകുന്നതല്ലെന്ന് ഫ്രാൻസ് വ്യക്തമാക്കുന്നത്. താലിബാൻ സർക്കാരിന് മുന്നിൽ ഒരു പിടി വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന കാര്യം കാത്തിരിക്കുകയാണെന്നും ജീൻ വെസ്ലെ ഡ്രിയാൻ പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജീൻ വെസ്ലെ ഡ്രിയാൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വിദേശ പൗരന്മാരെയും അഫ്ഗാൻ പൗരന്മാരെയും പോകാൻ അനുവദിക്കാമെന്ന് താലിബാൻ പറഞ്ഞുവെങ്കിലും ഇക്കാര്യത്തിൽ താലിബാന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് ഉണ്ടായിട്ടില്ല. താലിബാൻ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള എല്ലാവർക്കും പ്രാതിനിധ്യമുള്ള സർക്കാർ രൂപീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. എന്തായാലും ഇപ്പോൾ ഫ്രാൻസ് ഒരു പിടി വ്യവസ്ഥകൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചാൽ മാത്രമേ താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ ഫ്രാൻസിന് കഴിയൂ. ജപ്പാൻ, US, കാനഡ എന്നീ രാജ്യങ്ങളും താലിബാൻ സർക്കാരിനെ അംഗീകരിക്കേണ്ട എന്ന നിലപാടിലാണെന്നറിയുന്നു. മുല്ല മുഹമ്മദ് ഹസൻ അഖുന്ദ് പ്രധാനമന്ത്രിയായുള്ള 33 താലിബാൻ സർക്കാർ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അധികാരമേറ്റത്. ഇതിൽ പാകിസ്ഥാൻ അധികാരമുള്ള ഹക്കാനി ശൃംഖലയും പഷ്തൂൺ വംശജർക്കുമാണ് പുതിയ താലിബാൻ സർക്കാരിൽ അധികാരമുള്ളത്. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനെ ലോകരാജ്യങ്ങൾ സംശയത്തോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. കൂടാതെ ലോകത്തിന് ആശങ്കയുണ്ടാക്കിക്കൊണ്ടാണ് മരിച്ചുപോയെന്ന് ലോകം കരുതിയ അൽഖ്വയ്ദ മേധാവി ഐമാൻ അൽ സവാഹിരി തിരിച്ചെത്തിയ വിവരങ്ങളും പുറത്തുവന്നത്. 9/11 ഭീകരാക്രമണത്തിന്റെ 20 വാർഷികത്തിൽ വീണ്ടും ജീവനോടെ അൽ സവാഹിരി പ്രത്യക്ഷപ്പെട്ടു. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു വർഷം മുൻപ് മരിച്ചുപോയെന്ന് കരുതിയ ബിൻലാദന്റെ പിൻഗാമി വീണ്ടും രംഗപ്രവേശനം ചെയ്തതും. സവാഹിരിയുടെ 60-മിനിറ്റ് വീഡിയോയാണ് അൽഖ്വയ്ദ ടെലഗ്രാമിലൂടെ പങ്കുവച്ചത്. അമേരിക്കൻ പട്ടാളക്കാരുടെ വെടിയേറ്റ് ഒസാമ ബിൻലാദൻ മരിച്ചതിന് ശേഷം അൽഖ്വയ്ദയെ നയിച്ചത് സവാഹിരിയായിരുന്നു. എന്നാൽ സവാഹിരി വൈകാതെ രോഗബാധിതനായിരുന്നു. 2020 നവംബറിൽ സവാഹിരി അസുഖം ബാധിച്ച് മരണപ്പെട്ടുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് കഴിഞ്ഞ ഒരു വർഷമായി സവാഹിരിയെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം സവാഹിരി വീഡിയോയിലൂടെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. അൽഖ്വയ്ദ ശക്തി ആർജിച്ചു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണിത്. കൂടാതെ ഇന്ത്യക്ക് തലവേദന കൂട്ടി പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കൈകോർക്കുന്ന ഒരു അഫ് പാക് യൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അത് ഇന്ത്യക്ക് ഭീഷണിയാണെന്നും വിദേശകാര്യ വിദഗ്ധൻ TP ശ്രീനിവാസൻ വ്യക്തമാക്കിയിരുന്നു. അഫ് പാക് യൂണിയൻ ഉണ്ടായാൽ പാകിസ്ഥാനേക്കാൾ വലിയൊരു ശത്രു ഇന്ത്യയുടെ അയൽപ്പക്കത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ തീർച്ചയായും കശ്മീർ പിടിച്ചടക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ചൈനയുടെ പിന്തുണയും പാകിസ്ഥാൻ ഉണ്ടാകും. ചൈനയ്ക്ക് വ്യാപാരം സംബന്ധിച്ച് മാത്രമല്ല അഫ്ഗാനിലുള്ള താല്പര്യം. പാകിസ്ഥാൻ ചൈനയുടെ ഉള്ളം കൈയിലായതിനാൽ ചൈനയ്ക്ക് ഇക്കാര്യത്തിൽ നേരിട്ടിടപെടേണ്ട കാര്യമില്ല. അവർക്ക് ആവശ്യമായത് പാകിസ്ഥാൻ വഴി അഫ്ഗാനിസ്ഥാനെ കൊണ്ട് സാധിച്ചെടുപ്പിക്കാം. എന്തായാലും ഇന്ത്യക്ക് ഭീഷണിയായി ഒരു പാകിസ്ഥാൻ ചൈന താലിബാൻ എന്ന അച്ചുതണ്ട് രൂപപ്പെടും. അതിനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇങ്ങോട്ടൊരാക്രമണം ഉണ്ടാകാതെ ഇന്ത്യക്ക് ഒരിക്കലും നേരിട്ട് അങ്ങോട്ട് ആക്രമിക്കാൻ പോകില്ല. സമാധാനം മാത്രമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങോട്ട് പ്രകോപനപരമായ നടപടി ഉണ്ടായാൽ ഇന്ത്യക്ക് പ്രതിരോധിക്കാതെ മറ്റു മാർഗമില്ല. ഇപ്പോഴത്തെ ഇന്ത്യ പ്രതിരോധത്തിൽ ശ്രദ്ധയൂന്നി തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.